വെൽക്കം ടു സ്രോ സേവറി. അപ്പോൾ ഈ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഡിഷസിൽ ഇന്ന് ഇടാൻ പോകുന്നത് കുറുക്ക് കാളനാണ്. അപ്പോൾ സദ്യക്ക് കാളൻ എന്ന് പറയുന്നത് നല്ല ഒരു മെയിൻ ഡിഷാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതായത് അടിവശം നല്ല കട്ടിയുള്ള അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുക്കുക. അപ്പം നിങ്ങളിൽ ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അതിനകത്ത് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും വരും. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഈ പാത്രമാണ് ഉള്ളത്, അതുകൊണ്ട് ഞാനിത് എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് സമയം നമ്മളിത് കുറുക്കി എടുക്കണം, അതുകൊണ്ടാണ് അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ പറയുന്നത്. അപ്പം നമുക്ക് അതിന് ആവശ്യമുള്ള കഷ്ണങ്ങൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേന അതുപോലെ തന്നെ നേന്ത്രക്കായാണ് നമുക്ക് വേണ്ടത്. ഞാനൊരു ചെറിയ ചേനയുടെ ഒരു കുറച്ച് ഒരു ഭാഗം ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണോ ഇട്ട് കൊടുക്കുക. അതായത് അര തൊട്ട് മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഉപ്പ് വേണം. അപ്പം ഒരുപാട് ഉപ്പ് കൊടുക്കണ്ട, കുറച്ച് ഉപ്പൊന്ന് കഷ്ണങ്ങൾക്ക് പിടിക്കാനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പം ഞാനൊരു 2 കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് കഷ്ണങ്ങൾ വേവാനായിട്ടുള്ള സമയം കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെന്തുടഞ്ഞ് പോകണ്ട, എങ്കിൽ കഷ്ണങ്ങളൊന്ന് വേവുകയും വേണം. അതായത് അപ്പം നേന്ത്രക്കായ വേഗം വേകും. അപ്പം നമ്മൾ ഒന്ന് ചേന വെന്തിട്ടുണ്ടോ നോക്കിയാൽ മതിയാവും. അപ്പം നേന്ത്രക്കായും വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ജീരകം, നമ്മുടെ ക്യുമിൻ സീഡ് 1 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതായത് നല്ല മഷി പോലെ ഒട്ടും തരുതരിപ്പില്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം വറ്റാനുണ്ട്. അത് നമുക്ക് ബാക്കി തൈരും കൂടെ ഒഴിച്ചിട്ട് അത് വറ്റിച്ച് എടുക്കാം. അപ്പം ഞാനിതൊരു 1/2 കിലോയോളം തൈരെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഫോർക്ക് വെച്ചിട്ടാണ് ഞാൻ ഉടച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ഉടയ്ക്കുക, അല്ലെങ്കിൽ മിക്സിയിൽ ഒന്ന് വിപ്പ് ചെയ്താൽ മതിയാവും. അപ്പം മോരൊഴിക്കലും മോരാക്കി എടുക്കരുത്. അപ്പം തൈരായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എന്നിട്ട് തിളപ്പിക്കാനായിട്ട് തിളച്ച് വരാനായിട്ടുള്ള സമയം കൊടുക്കുക. അപ്പോൾ പുളിയുള്ള തൈരാണ് നമ്മൾ കാളന് വേണ്ടിയിട്ട് എടുക്കുക. അപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് പുളിയുള്ള തൈര് കിട്ടും, പക്ഷെ നമുക്ക് ഇവിടെയൊന്നും അത്ര പുളിയുള്ള തൈര് കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ തലേ ദിവസങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം എടുക്കുന്ന സമയമാകുമ്പോഴേക്കും നല്ല പുളിയായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ മോര് അല്ലെങ്കിൽ കാളനുള്ള നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ അടി പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ എപ്പോഴും ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, തിളച്ച് തിളച്ചിങ്ങനെ പൊങ്ങി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കയ്യിലേക്കൊക്കെ അത് വീഴാനായിട്ട് ചാൻസ് ഉണ്ട്. അത് കയ്യിലേക്ക് പൊട്ടി പൊട്ടി മുകളിലേക്ക് തെറിച്ച് തെറിച്ച് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് സൂക്ഷിച്ച് അതൊന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. അപ്പം ഇതിപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചെന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉലുവ പൊടി ചേർക്കുന്നവർക്ക് ഇവിടെ ഇങ്ങനെ ഉലുവ പൊട്ടിക്കേണ്ട കാര്യമില്ല, ഡയറക്റ്റ് പൊടി ചേർത്ത് കൊടുത്താൽ മതി കാളനിലേക്ക്. അതുപോലെ തന്നെ നമുക്കിനി ഇതിലേക്ക് 2 വറ്റൽമുളകും അതുപോലെ തന്നെ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കഷ്ണങ്ങൾ ചേർക്കുന്നതിൻ്റെ കൂടെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. പക്ഷേ അപ്പോഴേക്കും പച്ചമുളക് വല്ലാണ്ട് അങ്ങ് വെന്തുടഞ്ഞ് പോകും, അതുകൊണ്ട് ഞാനിവിടെ ഇട്ടു എന്ന് മാത്രം. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കാളനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മൾ താളിച്ച് വെച്ചത് കാളനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിത് തലേദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പുളിയില്ലാത്ത തൈരാണെങ്കിൽ നമുക്കിത് പുളിയായിട്ട് പുളിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു തണുക്കുമ്പോഴേക്കും നല്ല കുറച്ചും കൂടി ഒരു ടൈറ്റായിട്ട് നമുക്ക് കാളം കിട്ടും. അതായത് നമ്മൾ അധികം ഇലയിൽ ഒഴിക്കുമ്പം അവിടെ തന്നെ നിൽക്കുന്ന പാകത്തിന് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഇത് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതിപ്പം ഓൾറെഡി ഇവിടെ തന്നെ നല്ല ടൈറ്റായിട്ട് ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തണുക്കുമ്പോഴേക്കും കുറച്ചും കൂടി ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ അത് കാളൻ നമ്മുടെ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ സദ്യ സ്പെഷ്യൽ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. അപ്പോൾ ഇതാ ഇതോടുകൂടി നമ്മുടെ സദ്യ സ്പെഷ്യൽ ഡിഷസ് കഴിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു അടിപൊളി ഡിഷുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.